സുനയനേ സുമുഖി സുമവദനേ സഖി സുനയനേ സുമുഖി സുമവദനേ സഖി സുനയനേ സുമുഖി സുമവദനേ സഖി പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു സുനയനേ സുമുഖി സുമവദനേ സഖി ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടർന്നു വീണു ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടർന്നു വീണു നേരം വെളുത്തിട്ടും മേലോട്ട് പോകാതെ നേരം വെളുത്തിട്ടും മേലോട്ട് പോകാതെ നക്ഷത്രമവിടെ തപസിരുന്നു സുനയനേ സുമുഖി സുമവദനേ സഖി പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു സുനയനേ സുമുഖി സുമവദനേ സഖി അനുരാഗിണി നിൻ സുന്ദരരൂപം സ്വപ്നമാം വീണയിൽ സ്വരമുണർത്തി അനുരാഗിണി നിൻ സുന്ദരരൂപം സ്വപ്നമാം വീണയിൽ സ്വരമുണർത്തി പെൺകൊടി നീയൻ മൺകുടിലിനുള്ളിൽ പെൺകൊടി നീയൻ മൺകുടിലിനുള്ളിൽ തങ്കനിലാവൊളി കൊളുത്തിവച്ചു സുനയനേ സുമുഖി സുമവദനേ സഖി സുനയനേ സുമുഖി സുമവദനേ സഖി പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു
പ്രമദാവനം മലരണിഞ്ഞു, പ്രണയ സൗരഭം വഴിഞ്ഞു. സുനയനേ സുമുഖി, സുമവദനേ സഖി. സൂര്യയെക്കുറിച്ച് പറഞ്ഞതിന് മുമ്പ് ആദ്യം ഉമ്പായി മാഷിനൊരു അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയണ്ടേ, വളരെ സിമ്പിളായിട്ടൊരു പാട്ട്. അദ്ദേഹം അത് പാടുന്ന രീതിയാണെങ്കിലും അല്ലേ വളരെ എല്ലാവരുടെ മനസ്സിലും, സാധാരണക്കാരുടെ മനസ്സിൽ പോലും പോയി കയറത്തക്ക വിധത്തിലാണ് അദ്ദേഹത്തിന് ഓരോ കോമ്പോസിഷൻസും പാടുന്ന രീതിയും. അപ്പം ആദ്യം അദ്ദേഹത്തിനൊരു പ്രണാമം അർപ്പിച്ചുകൊണ്ട് തന്നെ പറയാം. മക്കളെ നല്ല രസമായിട്ട് പാടി കാണാം. ഒരുപാട് എനിക്ക് ആകെ ഒരേ ഒരു അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. എന്തെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ സുനയനെ, അത് ആ സുമുഖി വരുന്ന ആ ഒരു ടോണില്ലേ, അത് വല്ലാതെ ഓപ്പണായിപ്പോയി സുനയനെ. അതും കൂടെ ആ ഒരു അത്രയും ഓപ്പൺ അല്ലാതെ കുറച്ചുകൂടെ ഒന്ന് ഒതുക്കി പാടാമായിരുന്നു എന്നുള്ള പല്ലവിയുടെ ആ ഒരു ലൈൻ മാത്രം മേലെ പോകുന്ന വഴി അതൊന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആക്കാൻ. ബാക്കിയുള്ള പോർഷനൊക്കെ നല്ല കൺട്രോൾഡ് ആയിട്ട് പാടി. അത് മാത്രം വല്ലാതെ ഓപ്പൺ ആയിപ്പോയെന്ന് തോന്നി. അങ്ങനെ ഒരു എനിക്കൊരു അഭിപ്രായം തോന്നി. ബാക്കിയുള്ള പോർഷൻസൊക്കെ വളരെ ഭംഗിയായിട്ട് പാടി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ശരിക്കും സൂര്യ ആസ്വദിച്ച് തന്നെ പാടി, എൻജോയ് ചെയ്ത് പാടി. സൂര്യക്കുട്ടാ, നീ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാനിങ്ങനെ എൻ്റെ ഇയറിലൂടെ കേൾക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ നിൻ്റെ നോക്കി പറഞ്ഞു, നന്നായിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ. അതുപോലെ തന്നെയായിരുന്നു പാടിയതും, ഗംഭീരമായി. എനിക്കൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരു കടപ്പാടും സ്നേഹവും ഒക്കെ ഉള്ള ഒരാളാണ് ഉമ്പായിക്കയുടെ കൂടെ ഒരുപാട് അങ്ങനെ കൂടെ ഇരുത്തി പാടിക്കില്ലേ വേദിയിൽ. അങ്ങനെ ഇന്ന് പാടുമ്പോൾ എപ്പോഴും നമ്മളോട് പറയുന്ന ഒരു സാധനം ഉണ്ട്. ഇങ്ങനെ എനിക്ക് ആദ്യമായിട്ടൊരു വലിയ ഒരു ഇത് CD നിറയെ ഗസൽസ് റെക്കോർഡ് ചെയ്തിട്ട് മുമ്പൊക്കെ തന്നിട്ടുണ്ട്. എന്നിട്ട് എപ്പോഴും പറയും, നിങ്ങൾ സ്വന്തം പാട്ടുകൾ ഉണ്ടാക്കണേ എന്നുള്ളത് പറയും. അപ്പോൾ ഞാൻ എപ്പോഴും വിഷമം പോലെ വിചാരിക്കും, അങ്ങനെ പെട്ടെന്നല്ലേ നമ്മളെ വിട്ട് അദ്ദേഹം പോയത്. ഇപ്പോഴും മുമ്പൊക്കെ നമുക്കൊക്കെ വേണ്ടി പാടേണ്ടതായിരുന്നു എന്നിങ്ങനെ തോന്നും. അപ്പം അത് ഇപ്പം ഈ പാട്ട് കേൾക്കുമ്പോൾ എത്രയോ പേര് അത് ആലോചിക്കുന്നുണ്ടാവും. സൂര്യ അദ്ദേഹത്തിന് ഓർക്കും. അപ്പം അതിനൊരു റീസൺ ആയതിന് ഭയങ്കര നന്ദിയുണ്ട്. ഇതിന്റെ അഭിപ്രായം പറയും. ഒരു ലെജൻഡിൻ്റെ സോങ് എടുത്ത് പാടുക എന്ന് പറയുക, വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്ട് ടു ദി ജഡ്ജസ്, ക്ലോസ്ലി ടു ഇമ്പോസിബിൾ ആണ്. അതും ചെറുപ്പക്കാരനായ താങ്കൾ അത് റീക്രിയേറ്റ് ചെയ്തതിന് ഐ ഷുഡ് ഗിവ് യു എ ബിഗ് ഹഗ്. സുനയനേ സുമുഖി, സുമവദനേ സഖി. സുനയനേ സുമുഖി, സുമവദനേ സഖി. പറയൂ. സൂര്യ എൻ്റെ നാട്ടുകാരനാണ്. അവിടുത്തെ ചെറുപ്പം മുതൽ അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ട് ഉള്ള ഒരാളാണ്. ഭയങ്കരമായിട്ട് ഈ അടുത്തും എൻ്റെ വീടിനടുത്തൊരു അമ്പലത്തിൽ ഉത്സവത്തിന് വന്ന് പാട്ടുപാടി ഗംഭീരമായിട്ട് കയ്യടി നേടിപ്പോയ ആളാണ്. 3 months ബാക്ക് അല്ലേ സൂര്യ? ഹാറ്റ്സ് ഓഫ്. സൂര്യ, ഞാൻ ശരിക്കും വിചാരിച്ചു ഗോൾഡൻ സ്റ്റാർ അടിക്കും. ഒരു സാധാരണ ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്കത് ഗോൾഡൻ സ്റ്റാർ വർത്തിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സൂര്യ.